ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. സദ്യോ ഹൃദ്യവരുദ്ധതേന ഹൃദി ശുശ്രൂഷ ഹരേ കൃഷ്ണ മാതാജി. ക്ഷണാ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം. പ്രണാമം മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നിർമാതൃസോധോ അന്യയാതിതരതശ്ചാരേഷ്വാഭിജ്ഞസ്വരാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നദാ കൃപാപ്രദായിനെ ഗൗരഗദാമദായ നഗരഗ്രാമധാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി മംഗളൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത. ദേവാ ജയ ജയ ഭാഗവത. നമോ ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടയേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. ജന്മാദ്യസ്യ യതോന്വയാദിതരതശ്ചാർത്തേഷ്വഭിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായാദികവയേ മുഹ്യന്തി യസൂരയ. തേജോ വാരിമൃതാം യഥോ വിനിമയ യത്ര സർഗോ മൃഷ. ധാംന സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ധർമ്മ പ്രോജ്ജിത കൈതവോത്ര പരമോ നിർമത്സരാണാം സദാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം. ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വര.
സദ്യോ ഹൃദ്യവരുദ്ധതേത്ര കൃതിഭിः ശുശ്രൂഷഭിസ്തക്ഷണാത് നിഗമകൽപ്പതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ വാഞ്ചാകൽപ്പതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇവിടെ നല്ല മഴയുണ്ട്. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭാവാർത്ഥം കാണുന്നില്ലേ മാതാജി? സ്ലൈഡ് കാണുന്നുണ്ടോ? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ 3-ാമത്തെ ശ്ലോകമാണ് മനസ്സിലാക്കിയത്. എന്താണ്? ഹരേ കൃഷ്ണ. കേൾക്കണില്ല? രണ്ടാമത്തെ പഠിച്ചായിരുന്നു എന്ന് ചോദിച്ചാൽ നല്ല ഒരു ക്ലാസ് കണ്ട് അർത്ഥമെല്ലാം നേരത്തെ പറഞ്ഞു. ക്ലാസ്സിൽ കേറിയില്ലെന്ന് തോന്നുന്നു. അതായിരിക്കും മൂന്നാമത്തെ ഇന്നലെ. മൂന്നാമത്തെ ശ്ലോകം. നിഗമകൽപ്പതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. അതിന്റെ വിവർത്തനം നമ്മൾ പറഞ്ഞു അല്ലയോ? വിദഗ്ധരും ചിന്താശീലരുമായ ജനങ്ങളെ വേദ സാഹിത്യങ്ങളാകുന്ന കൽപ്പവൃക്ഷത്തിന്റെ പരിപക്വ ഫലമായ ശ്രീമദ് ഭാഗവതം ആസ്വദിക്കൂ. അതായത് ഭാഗവതത്തെ കുറിച്ച് എല്ലാവരും ഭാഗവതം വായിക്കണം എന്നുള്ളൊരു ആഹ്വാനമാണ് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശ്രീല ശുഗദേവ ഗോസ്വാമിയുടെ അധരങ്ങളിൽ നിന്നാണ് അവ ഉത്ഭവിച്ചത്. ആകയാൽ മുക്താത്മാക്കൾ ഉൾപ്പെടെ ഏവരും അതിയായി ആസ്വദിക്കുന്ന ഈ അമൃതരസം കൂടുതൽ ആസ്വാദ്യമായി തീർന്നിരിക്കുന്നു. ഭാവാർത്ഥം. ഹരേ കൃഷ്ണ. സവിശേഷമായ അതീന്ദ്രിയ ഗുണങ്ങളാൽ മനോജ്ഞ ഗംഭീരമായ ശ്രീമദ് ഭാഗവതം മറ്റെല്ലാ വേദസാഹിത്യങ്ങളെയും അധക്കരിക്കുന്നുവെന്ന് ഇരുപൂർവ ശ്ലോകങ്ങളും സുവ്യക്തമായി തെളിയിക്കുന്നു. സർവവിധ ലൗകിക പ്രവർത്തനങ്ങൾക്കും ലൗകിക ജ്ഞാനത്തിനും അതീന്ദ്രമാണിത്. ഈ ശ്ലോകത്തെ ശ്രീമദ് ഭാഗവതത്തെ എന്തെന്നാണ് പറയുന്നത്? ശ്രേഷ്ഠ സാഹിത്യം എന്ന് മാത്രമല്ല സർവ വേദ സാഹിത്യങ്ങളുടെയും പരിപക്വ ഫലമായിട്ടും വിശേഷിപ്പിച്ചിരിക്കുന്നു. അതാണ് പറയണത്. എല്ലാത്തിൻ്റെയും പരിപക്വ ഫലം, വേദങ്ങളുടെ കൽപ്പവൃക്ഷമാകുന്ന അതിൽ നിന്ന് വരുന്ന വേദത്തിന്റെ പരിപക്വ ഫലമാണ് ശ്രീമദ് ഭാഗവതം. മറ്റു വാക്കുകളിൽ പറഞ്ഞ ശ്രീമദ് ഭാഗവതം സകല വേദജ്ഞാനത്തിന്റെയും സാരാംശമാണ്. ഇവയൊക്കെ പര്യാലോചിച്ചാൽ ക്ഷമാപൂർവമായ വിനയാന്വിത ശ്രവണം നിശ്ചയമായും അത്യന്താപേക്ഷിതമാണ്. നമ്മള് ഭാഗവതം ശ്രവിക്കണം അല്ലെ? ഇന്നലെ നമ്മൾ അതാണ് പറഞ്ഞത്. ശ്രവണത്തിനാണ് പ്രാധാന്യം. ശ്രീമദ് ഭാഗവതം പകർന്നു നൽകുന്ന സന്ദേശവും പാഠങ്ങളും അത്യധികം ആദരവോടും ഏകാഗ്രതയോടും വേണം ഒരാൾ സ്വീകരിക്കേണ്ടത്. നമ്മള് ആദരവോട്, അതിനൊരു ബഹുമാനത്തോടു കൂടിയും ഏകാഗ്രതയോടും വളരെ ശ്രദ്ധയോടും കൂടി വേണം ഭാഗവതം നമ്മൾ സ്വീകരിക്കേണ്ടത്. മനുഷ്യർക്ക് അറിയാൻ സാധിക്കുന്ന സമസ്ത വിഷയങ്ങളും വേദങ്ങളിൽ ഉൾക്കൊള്ളുന്നതിനാൽ വേദങ്ങളെ എന്തെന്ന് പറയുന്നത്? കൽപ്പവൃക്ഷത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. എന്തും ചോദിച്ചാൽ കിട്ടുന്നതാണ് അല്ലെ കൽപ്പവൃക്ഷം. കൽപ്പവൃക്ഷത്തോട് ഉപമിച്ചിരിക്കുന്നു. അവ ലൗകിക ആവശ്യങ്ങളെ കുറിച്ച് മാത്രമല്ല ആത്മീയ സാക്ഷാത്കാരത്തെ കുറിച്ചും പ്രതിപാദിക്കുന്നു. ഹരേ കൃഷ്ണ. കാണണ്ട മാതാജി? ഹരേ കൃഷ്ണ. അപ്പൊ ഒന്ന് വലുതാക്കി നോക്കി കഴിഞ്ഞാല് ശരിക്കും കാണാൻ പറ്റും കേട്ടോ. ഇതിലെന്തോ വലുതാക്കാൻ സാധിക്കണില്ല, അതുകൊണ്ടാണ്. ഓക്കെ. എന്താണ് പ്രതിപാദിക്കുന്നു? സമൂഹം, രാഷ്ട്രം, മതം, സാമ്പത്തികം, പ്രതിരോധം, ആരോഗ്യരക്ഷ, രസതന്ത്രം, ഭൗതിക ശാസ്ത്രം,
അതിഭൗതിക ശാസ്ത്ര സംബന്ധമായ ശ്രദ്ധാവിഷയം തുടങ്ങി ശരീരത്തെയും ആത്മാവിനെയും ഒരുമിച്ച് പരിരക്ഷിക്കാൻ ആവശ്യമായ എല്ലാ ക്രമീകൃതമായ ജ്ഞാന തത്വങ്ങളും വേദങ്ങളിൽ ഉൾക്കൊള്ളുന്നു. വേദം എന്ന് വെച്ചാൽ അറിവ്. ആ അറിവിലെല്ലാതും ഭൗതികമായിട്ടുള്ളതും മറ്റേ ആത്മാവിനെ സംബന്ധിച്ചതായിട്ട് ആത്മീയമായിട്ടുള്ള എല്ലാ അറിവുകളും അടങ്ങിയതാണ് വേദം. അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന എല്ലാ സവിശേഷ മാർഗനിർദ്ദേശങ്ങളും വേദത്തിലുണ്ട്. ആധ്യാത്മിക തലത്തിലേക്കുള്ള ജീവസത്തയുടെ ക്രമേണയുള്ള ഉയർച്ച ഉൾപ്പെടുന്നതാണ് ഈ ജ്ഞാനം. നമ്മുടെ ആത്മീയമായിട്ട് ഉയരാനുള്ളതും വേദങ്ങളില് പ്രതിപാദിച്ചിരിക്കുന്നു. ഏറ്റവും ഉന്നതമായ ആത്മീയ സാക്ഷാത്കാരമാവട്ടെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ് സകല ആത്മീയ ആസ്വാദനങ്ങളുടെയും അഥവാ രസങ്ങളുടെയും സംഭരണി എന്ന ജ്ഞാനമാണ്. ശരിക്കും എല്ലാത്തിൻ്റെയും സംഭരണിയാണ് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സമസ്ത ജീവാത്മാക്കളും ഭൗതിക ലോകത്തിലെ ആദ്യ ജീവാത്മാവായ ബ്രഹ്മദേവൻ. ഏതാണ് ആദ്യത്തെ ജീവാത്മാവ്? ബ്രഹ്മദേവൻ. അത് മുതൽ താഴേക്കിടയിലുള്ള നിസ്സാര ഉറുമ്പ് വരെ, അതിനേക്കാളും താഴെയുള്ള അമീബ വരെ ഇന്ദ്രിയ അവബോധത്താൽ ഉളവാകുന്ന പ്രത്യേക രുചി അഥവാ സുഖം ആസ്വദിക്കുവാൻ അഭിലഷിക്കുന്നവരാണ്. എല്ലാവർക്കും ഭൗതിക ലോകത്തിൽ വന്ന് അവിടുത്തെ ഇന്ദ്രിയ സുഖം ആഗ്രഹിക്കുന്നവരാണ്. ഈ ഇന്ദ്രിയ അനുഭൂതികളെ സാങ്കേതികമായിട്ട് പറയുന്ന പേരാണ് രസങ്ങൾ എന്നും അഭിസംബോധന ചെയ്യാം. അത്തരം രസങ്ങൾ വ്യത്യസ്ത വിഭാഗത്തിൽപ്പെടുന്നു. ഏതൊക്കെയാണ്? 12 തരത്തിലുള്ള രസങ്ങളുണ്ട്. ഒന്ന് രൗദ്രം, അത്ഭുതം, ശാന്തം, കരുണം, ഭയം, ദയാപാദാസ്യം, സഖ്യം, ശൃംഗാരം, ഭയാനകം, ബീഭത്സം, ശാന്തം, ഹാസ്യം, വാത്സല്യം. വീരം, വാത്സല്യം, ദാസ്യം, സഖ്യം, ഭയാനകം, ബീഭത്സം, ശാന്തം, വാത്സല്യം. അങ്ങനെ പലതരത്തിൽ 12 തരത്തിലുള്ള രസങ്ങളായിട്ടാണ് അതിനെ തരംതിരിച്ചിരിക്കുന്നത്. സർവരസങ്ങളുടെയും ആകത്തുകയാണ് സ്നേഹം അഥവാ പ്രേമം. സർവരസങ്ങളുടെയും ആകത്തുകയ്ക്ക് പറയുന്ന പേരാണ് സ്നേഹം അഥവാ പ്രേമം. പ്രാഥമികമായി അത്തരം പ്രേമ സൂചനകൾ അല്ലെ ആരാധന, സേവനം, മിത്രഭാവം, വാത്സല്യം, ശൃംഗാരം എന്നീ നിലകളിൽ പ്രകടമാകുന്നു. ഏറ്റവും പ്രധാനമായിട്ട് ഒന്ന് ആരാധന, ഒന്ന് സേവനം, മിത്രഭാവം, വാത്സല്യം, ശൃംഗാരം ഈ നിലകളിൽ പ്രകടമാകുന്നു. ഈ 5 വിധങ്ങളിലും പ്രകടമാകാത്ത പ്രേമം പരോക്ഷമായി ക്രോധം, അത്ഭുതം, ഹാസ്യം, വീര്യം, ഇവിടെ നമ്മൾ പറഞ്ഞു തന്നെ ഭയം, ബീഭത്സം മുതലായ രീതികളിൽ പ്രത്യക്ഷമാകുന്നു. ദൃഷ്ടാന്തമായി ഒരു യുവാവിനോട് തോന്നുന്ന സ്നേഹരസമാണ് ശൃംഗാരം. എന്നാൽ എപ്പോൾ അത്തരം പ്രേമബന്ധങ്ങൾ പ്രക്ഷുബ്ധമാകുന്നുവോ അവിടെ അത്ഭുതം, ക്രോധം, ബീഭത്സം അല്ലെങ്കിൽ ഭയം എന്നിവയൊക്കെ ഉടലെടുക്കുന്നു. അപ്പൊ അത് ശരിക്കും അവര് അംഗീകരിച്ചില്ലെങ്കിൽ അവിടെ എന്തായി മാറും? അത് ദേഷ്യം വരും അല്ലെ? അത്ഭുതം, ക്രോധം, ബീഭത്സം അല്ലെ ഭയം ഇതൊക്കെ ഉടലെടുക്കുന്നു. ചിലപ്പോഴൊക്കെ 2 വ്യക്തികൾ തമ്മിലുള്ള പ്രേമബന്ധം ബീഭത്സമായ കൊലപാതകത്തിൽ കലാശിക്കുന്ന വിധം പരമകോടിയിൽ എത്തിച്ചേരുന്നു. ഇത്തരം രസവിനിമയങ്ങൾ നടക്കുന്നത് മനുഷ്യനും തമ്മിലോ മൃഗവും തമ്മിലോ ആണ് അല്ലെ? അത്തരം രസവിനിമയം മൃഗവും മനുഷ്യനും തമ്മിലോ മനുഷ്യനും ഈ ഭൗതിക ലോകത്തിലെ മറ്റേതെങ്കിലും ജീവിവർഗവും തമ്മിലോ പ്രദർശിപ്പിക്കുന്നതിന് യാതൊരു സാധ്യതയുമില്ല. എല്ലാം ഒരേ തരത്തിലുള്ള ജന്തുവർഗങ്ങൾ തമ്മിലുള്ളതാണ് അങ്ങനെയൊക്കെ നടക്കുക. രസവിനിമയങ്ങൾ ഒരേ വർഗത്തിലുള്ള ജീവികൾ തമ്മിൽ മാത്രമാണ് സാധ്യമാകുന്നത്. എന്നാൽ ആത്മാക്കളെ സംബന്ധിച്ചിടത്തോളം ഗുണപരമായി അവയെല്ലാം ഭഗവാനുമായി ഒന്നാണ്. ഒരു ആത്മാവ് എന്ന് പറയുമ്പോ അത് ഭഗവാനിൽ നിന്ന് വേർപെട്ട് വന്നതാണ് അല്ലെ എല്ലാ ആത്മാക്കളും. ആകയാൽ മൗലികമായി രസവിനിമയം നടന്നത് ആത്മീയ ജീവസത്തയും ആത്മീയ പരിപൂർണനായ ഭഗവാനും തമ്മിലാണ്. ജീവാത്മാവും പരമപുരുഷനും തമ്മിലുള്ള ആത്മീയ വിനിമയം അഥവാ രസം ആത്മീയ അസ്തിത്വത്തിൽ പൂർണ്ണമായി പ്രകടമാകുന്നു. എല്ലാതും
ഭഗവാനിൽ നിന്ന് വന്നതാണ് ഓരോ ജീവാത്മാക്കളും. എന്തുകൊണ്ടാണ് പലതരത്തിലുള്ള ശരീരങ്ങൾ സ്വീകരിക്കാൻ കാരണം? അവരുടെ അതെ കർമ്മത്തിനനുസരിച്ചുള്ള അതെ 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 അവരുടെ കർമ്മഫലത്തിനനുസരിച്ചാണ് നമ്മൾ പലതരത്തിലുള്ള ശരീരങ്ങളെ സ്വീകരിച്ചിരിക്കുന്നത്. ആകയാൽ പരമദിവ്യോത്തമ പുരുഷനെ സർവരസങ്ങളുടെയും ഉത്ഭവസ്ഥാനമായി വേദസ്തോത്രങ്ങളായ ശ്രുതി മന്ത്രങ്ങളിൽ വർണ്ണിച്ചിരിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷനാണ് എല്ലാ രസങ്ങളുടെയും സംഭരണി. എപ്പോൾ പരമപുരുഷനുമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ട് തന്റെ വ്യവസ്ഥാപിത രസത്തെ ഭഗവാനുമായി വിനിമയം നടത്തുന്നുവോ അപ്പോൾ മാത്രമാണ് ജീവാത്മാവ് യഥാർത്ഥ ആനന്ദം അനുഭവിക്കുന്നത്. അതായത് ഈ ഭൗതിക ലോകത്തിലുള്ള ഒരു സുഖത്തിൽ നിന്നും നമ്മൾക്ക് യഥാർത്ഥ ആനന്ദം ലഭിക്കില്ല. എപ്പോഴാണ് ഭഗവാനുമായിട്ടുള്ള ആ സന്തോഷത്തിൽ ഭഗവാന്റെ സേവ ചെയ്യുമ്പോൾ കിട്ടുന്ന ആനന്ദം, അല്ലെ, അതിൽ നിന്ന് മാത്രമാണ് നമ്മൾക്ക് ഏറ്റവും അധികം സന്തോഷം അനുഭവപ്പെടുന്നത്. ഇന്നലെ മാതാജിമാര് പറഞ്ഞല്ലേ, അവിടെ പോയിട്ട് ഭയങ്കര സന്തോഷായി എന്നൊക്കെ പറഞ്ഞല്ലേ, കീർത്തനങ്ങൾ ചൊല്ലിയപ്പോഴും ഭഗവാന്റെ സേവകളിൽ ഏർപ്പെട്ടപ്പോഴൊക്കെ ഒരു പ്രത്യേക ഊർജം അനുഭവപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ്. അതാണ് നമ്മൾക്ക് അതാണ് ഭഗവാന്റെ സേവയിൽ സത്സംഗത്തിൽ പോകുമ്പോഴല്ല കീർത്തനങ്ങളും ഭഗവാന്റെ സേവയിലൊക്കെ നമ്മ പങ്കെടുക്കുമ്പോൾ ഒരു പ്രത്യേക വീടിനെ കുറിച്ച് മറന്നു പോകും. ഒന്നും നമ്മൾക്ക് ആ കാര്യങ്ങളൊക്കെ മറന്ന മട്ടില്ലായിരിക്കും നമ്മൾ സന്തോഷിക്കുക. ഹരേ കൃഷ്ണ. അപ്പോൾ മാത്രമാണ് ജീവാത്മാവ് യഥാർത്ഥ ആനന്ദം അനുഭവിക്കുന്നത്. അതാണ് പറയുന്നത്. യഥാർത്ഥ ആനന്ദം എന്ന് പറയുന്നത് ഭഗവാന്റെ സേവയില് നമ്മുടെ ജീവാത്മാവിനെ ഉൾപ്പെടുത്തുമ്പോഴാണ് യഥാർത്ഥ ആനന്ദം അനുഭവിക്കുന്നത്. ഇനി അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിച്ച മാതാജി ഒരാള്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓരോ ജീവാത്മാവിനും ഭഗവാനുമായി പരസ്പര വിനിമയം നടത്തുവാനുള്ള സവിശേഷമായ രസം പ്രദാനം ചെയ്യപ്പെട്ട തനതായ വ്യവസ്ഥാപിതാവസ്ഥ അഥവാ സ്വരൂപമുണ്ടെന്ന് ഈ ശ്രുതി മന്ത്രങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. മുക്താവസ്ഥയിൽ മാത്രമേ ഈ പ്രാഥമിക രസം പൂർണ്ണമായി അനുഭവവേദ്യമാക്കുകയുള്ളൂ. ഭൗതിക അസ്തിത്വത്തിൽ രസം താൽക്കാലികമായ വൈകൃതമായ രൂപത്തിലാണ് അനുഭവവേദ്യമാകുന്നത്. ആകയാൽ ഭൗതിക ലോകത്തിലെ രസങ്ങൾ ഭൗതികമായ രൗദ്രം മുതലായ ഭാവങ്ങളിൽ പ്രകടമാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതായത് ശരിക്കും ഓരോ ജീവാത്മാവും ഭഗവാനുമായിട്ട് പരസ്പരം അങ്ങനെ വിനിമയം നടത്തുമ്പോൾ മാത്രമാണ് ആ സവിശേഷമായ രസം പ്രദാനം ചെയ്യപ്പെട്ട തനതായ വ്യവസ്ഥാപിതാവസ്ഥ അഥവാ സ്വരൂപമുണ്ടെന്ന് ഈ ശ്രുതി മന്ത്രങ്ങളെ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത്. ഇനി കർമ്മങ്ങളുടെ അടിസ്ഥാന തത്വങ്ങളാകുന്ന വ്യത്യസ്ത രസങ്ങളെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനം ആർജിക്കുന്ന ഒരാൾ ഭൗതിക ലോകത്തെ പ്രതിഫലിക്കുന്ന യഥാർത്ഥ രസങ്ങളുടെ മിഥ്യാ പ്രതിരൂപങ്ങളെ മനസ്സിലാക്കുന്നു. ആത്മീയ രൂപത്തിലുള്ള യഥാർത്ഥ രസം ആസ്വദിക്കാൻ പണ്ഡിതന്മാർ പ്രയത്നിക്കുന്നു. ശരിക്കും ആ ശരിയായിട്ടുള്ള ആത്മീയ രസരൂപത്തിലുള്ള രസം ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് പണ്ഡിതന്മാര് പ്രയത്നിക്കുന്നത്. ആരംഭത്തിൽ പരമപുരുഷനുമായി താതാത്മ്യത്തിലാകുവാൻ അവർ കാക്ഷിക്കുന്നു. അവര് പരമപുരുഷനുമായിട്ട് ആ താതാത്മ്യം പ്രാപിക്കുമ്പോൾ അവർക്ക് പൂർണ്ണമായ ആനന്ദം ലഭിക്കുന്ന അവർക്കറിയാം. അതുകൊണ്ട് അവര് അതിനു വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. ആകയാൽ വ്യത്യസ്ത രസങ്ങളെ കുറിച്ചുള്ള ജ്ഞാനമില്ലായകയാൽ പരബ്രഹ്മത്തിൽ വിലയം പ്രാപിച്ച് ഒന്നായിത്തീരുക എന്ന സങ്കല്പത്തിനുപരിയായി ചിന്തിക്കുവാൻ അല്പബുദ്ധികളായ അതീന്ദ്രവാദികൾക്ക് സാധ്യമാകുന്നില്ല. ചിലര് വിചാരിക്കും ഭഗവാനുമായിട്ട് ഒന്ന് ചേർന്ന് അങ്ങനെ കൃത്യമായിട്ട് ഭഗവാനിൽ അലിഞ്ഞു ചേരുന്നതാണ് സുഖം എന്ന് വിചാരിക്കും. പക്ഷെ അതല്ല, വീണ്ടും അവർക്ക് ഈ ലോകത്തിൽ വന്ന് ജനിക്കേണ്ടതായി വരും. ശരിക്കും ഭഗവാനുമായിട്ട് സേവ ചെയ്യുമ്പോഴാണ് നമുക്ക് ശരിയായ സന്തോഷം ലഭിക്കുന്നത്. ശ്രീമദ് ഭാഗവതം സർവ വേദജ്ഞാനത്തിന്റെയും പരിപക്വ ഫലമാണ്, അല്ലെ? ആ ഇതിൽ നമ്മൾ പറഞ്ഞു എന്താണ്? നിഗമകൽപ്പ തരോർഗളിതം ഫലം ചുഗമുഖാദമൃത ദ്രവ സംയുതം.
അപ്പൊ സർവവേദജ്ഞാനത്തിന്റെയും പരിപക്വം ഏറ്റവും പാകം ചെന്ന ഫലമായിട്ടുള്ളതാണ് ഭാഗവതം. അതിന് മുക്താവസ്ഥയിൽ പോലും ആസ്വാദ്യകരമാണ്. ഏറ്റവും മുക്തരായ ആത്മാക്കൾക്ക് പോലും, ഏറ്റവും അറിവുള്ള പണ്ഡിതന്മാർക്ക് പോലും അത് ആസ്വാദ്യകരമാണ്. ആത്മീയ രസം ഭാഗവതത്തിലൂടെ അനുഭവ സാധ്യമാണെന്ന് ഈ ശ്ലോകത്തിൽ സുവ്യക്തമായി പ്രസ്താവിച്ചിരിക്കുന്നു. ഈ അതീന്ദ്രിയ സാഹിത്യം എന്താണ്? ഭൗതികത്തിനേലും, ഭൗതികത എന്ന് പറയുമ്പോ നമ്മുടെ ഈ ഭൗതിക ലോകത്തിൽ പെട്ടത്. അതീന്ദ്രിയ സാഹിത്യം, ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ളത് അതീന്ദ്രിയമായ സാഹിത്യം സവിനയത്തോടെ. എങ്ങനെയാണ് നമ്മൾ ശ്രവിക്കേണ്ടത്? വിനയത്തോടെ. ബഹുമാനത്തോടെ. അഹങ്കാരം പാടില്ല. ഒരാൾക്ക് തന്റെ ഹൃദയാഭിലാഷങ്ങൾക്കൊത്ത പരിപൂർണാനന്ദം പ്രാപ്തമാകുന്നു. അപ്പോഴാണ് നമ്മൾക്ക് ആ പരിപൂർണമായിട്ടുള്ള ആനന്ദം സാധിക്കുന്നത്. എന്നാൽ സന്ദേശ ശ്രവണം ഉചിത കേന്ദ്രത്തിൽ നിന്ന് തന്നെയാവുന്നതിന് അത്യന്തം ശ്രദ്ധിക്കണം. അങ്ങനെ ശരിയായിട്ടുള്ള ആളുകളിൽ നിന്ന് തന്നെ നമ്മളിത് ശ്രവിക്കണം. ശരിയായ സ്രോതസ്സിൽ നിന്ന് ശ്രീമദ് ഭാഗവതം അതേപടി ലഭ്യമാകുന്നു. ഇപ്പൊ ശ്രീ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദര് അത് നമ്മൾക്ക് ആ സംസ്കൃതത്തിലുള്ള വാക്കുകള് ഇത്രയും വിവരിച്ച് ഓരോ ശ്ലോകത്തിനും ഇത്രയധികം അർത്ഥസഹിതം അങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്. നമ്മൾക്ക് എപ്പോ വേണമെങ്കിലും വായിച്ചാൽ അത് നന്നായിട്ട് മനസ്സിലാവാനായിട്ട് ആ ഗുരുവിന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് സാധിക്കുന്നത്, അല്ലെ? ആത്മീയ ലോകത്തിൽ നിന്നും കൊണ്ടുവരപ്പെട്ട ശ്രീമദ് ഭാഗവതം, ശരിക്കും ഭഗവാൻ സ്വയം എന്നാണ് പറയുക ശ്രീമദ് ഭാഗവതം. അപ്പൊ അത് ആത്മീയ ലോകത്തിൽ നിന്നും കൊണ്ടുവരപ്പെട്ട ശ്രീമദ് ഭാഗവതം തന്റെ ശിഷ്യനായ ആർക്കൊടുത്തു? ശ്രീ വ്യാസദേവന് നാരദ മുനിയാൽ പ്രദാനം ചെയ്യപ്പെട്ടു. നാരദ മുനി വ്യാസദേവന് പറഞ്ഞിട്ടാണ് വ്യാസദേവൻ ഇത് എഴുതിയത്. പിന്നീട് ശ്രീല വ്യാസദേവൻ ആർക്ക് പറഞ്ഞു കൊടുത്തു? സ്വന്തം പുത്രനായ സുഖദേവ ഗോസ്വാമിക്ക് കൊടുത്തു. അദ്ദേഹം ഈ സന്ദേശം ആർക്ക് പറഞ്ഞു കൊടുത്തു? പരീക്ഷിത മഹാരാജാവിന്. അതായത് രാജാവിന്റെ മൃത്യുവിന് വെറും 7 ദിവസം മുമ്പ് വിവരിച്ചു കൊടുത്തു. എല്ലാവർക്കും അറിയാനായിരിക്കും എന്താണ് സുഖദേവ് ഗോസ്വാമി പരീക്ഷിത മഹാരാജാവിന് പറഞ്ഞു കൊടുക്കാനുള്ള കാരണമൊക്കെ, അല്ലെ? ഒരു ശാപം കിട്ടിയതാണ്, അല്ലെ? ബ്രാഹ്മണന്റെ ശാപം കിട്ടി 7 ദിവസം കൊണ്ട് തക്ഷകൻ കടിച്ച് മരിക്കും എന്നുള്ള ശാപം കിട്ടിയപ്പോഴ് അദ്ദേഹം എന്ത് ചെയ്തു? ഉടനെ എല്ലാം രാജ്യമൊക്കെ മറ്റുള്ളവരെ ഏൽപ്പിച്ച് എവിടേക്ക് പോയി? ഗംഗാതീരത്തേക്ക് യാത്ര തിരിച്ചു. അവിടെ ചെന്ന് ഈ 7 ദിവസം കൊണ്ട് ഭഗവാനിലേക്ക് എത്തിച്ചേരാനുള്ള കാര്യം എന്താണെന്നാണ് ചിന്തിച്ചത്. അതേസമയം ലോകത്തുള്ള പാമ്പുകളെ ഒക്കെ കൊന്നൊടുക്കണം എന്നല്ല വിചാരിച്ചത്. ഇതിൽ നിന്ന് ഇത്രയും വേഗം ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ 7 ദിവസം കൊണ്ട് എങ്ങനെ എത്തിച്ചേരാൻ സാധിക്കുമെന്ന് ചിന്തിച്ചപ്പോഴാണ് ശുകദേവ ഗോസ്വാമി അവിടെ വരികയും ഇത്രയും ഇത് പരീക്ഷിത മഹാരാജാവിനെ ഭാഗവതം പറഞ്ഞു കൊടുക്കാനുള്ള സന്ദർഭം ഉണ്ടായത്. പിന്നീട് ശ്രീല വ്യാസദേവൻ സ്വപുത്രനായ ശ്രീല ശുകദേവ ഗോസ്വാമിക്കും അദ്ദേഹം ഈ സന്ദേശം പരീക്ഷിത മഹാരാജാവിന് രാജാവിന്റെ മൃത്യുവിന് വെറും 7 ദിവസം മുമ്പ് വിവരിച്ചു കൊടുത്തു. ശ്രീല ശുകദേവ ഗോസ്വാമി ജന്മനാ മുക്താത്മാവായിരുന്നു, അല്ലെ? ഭഗവാൻ ശ്രീല വ്യാസദേവന്റെ മകനായ ശ്രീല ശുകദേവ് ഗോസ്വാമി ജന്മനാ തന്നെ മുക്താത്മാവായിരുന്നു. അദ്ദേഹത്തിന് പൂണൂൽ കർമ്മങ്ങൾ പോലും ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലെ? 16 വർഷം അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറത്തു വന്നു കഴിഞ്ഞാല് മായയിൽ അകപ്പെടും. അതായത് അതിനൊന്നും ഭഗവാനിൽ തന്നെ മാത്രമേ ഒരു ചിന്തയുള്ളൂ എന്ന മട്ടില് അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറത്തു വരാതിരുന്നപ്പോഴ് ഭഗവാനെ പ്രാപിച്ചു, അല്ലെ? എങ്ങനെയെങ്കിലും എൻ്റെ മകനെ ഒന്ന് പുറത്തേക്ക് എടുക്കണം എന്നുള്ളൊരു മട്ടിയില് പറഞ്ഞു കഴിഞ്ഞപ്പോ പ്രാർത്ഥിച്ചപ്പോള് ഭഗവാൻ വന്നിട്ട് ഉറപ്പ് കൊടുക്കുകയാണ് ചെയ്യണം ശുകദേവ് ഗോസ്വാമിക്ക്. ഇല്ല, നീ അങ്ങനെയുള്ളതല്ല, നീ വരേണ്ട അത്യാവശ്യ കാര്യമുണ്ട് എന്നുള്ളത്. എല്ലാം ഭഗവാനാൽ എല്ലാം അറേഞ്ച്മെന്റ് ചെയ്ത കാര്യങ്ങളാണ്, അല്ലെ ഇതൊക്കെ? അപ്പൊ അതുകൊണ്ട് പരീക്ഷിത മഹാരാജാവിന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അത് അങ്ങനെ സാധാരണ ജനങ്ങൾക്ക്
ഭാഗവതം എത്തിക്കേണ്ട ഒരു ചുമതല ശുകദേവ ഗോസ്വാമിക്ക് ഉണ്ടെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ട് ഉറപ്പ് കൊടുത്തു. അങ്ങനെയാണ് ആര് ശുകദേവ് ഗോസ്വാമി അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറത്തു വന്നത്. ജനിച്ച ഉടനെ എന്ത് ചെയ്തു? ഇങ്ങനെ കാട്ടിലേക്ക് പുറപ്പെടുകയാണ് ചെയ്യണേ അല്ലെ. അപ്പോ വ്യാസദേവൻ പിന്നാലെ ചെന്ന് വിളിക്കുകയാണ് ചെയ്യണത്. ആ സമയത്ത് മകനെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ആരാണ് അതിന് പ്രതികരണം ചെയ്തത്? മരങ്ങൾ അല്ലെ. പ്രകൃതിയിലുള്ള മരങ്ങളാണ് അതിന് എന്തോ എന്നുള്ള ഒരു വിളി കൊടുത്തത്. മകൻ ഇങ്ങനെ പോകണം. അപ്പൊ അത്രയും മുക്താത്മാവാണ് ശ്രീല ശുകദേവ ഗോസ്വാമി. തന്റെ മാതാവിന്റെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ നിർമുക്തനാകയാൽ ശുകദേവ ഗോസ്വാമി ഭൂജാതനായ ശേഷം യാതൊരുവിധ ആത്മീയ പരിശീലനത്തിലും വ്യാപൃതനായില്ല. ശരിക്കും നമ്മള് രണ്ടാം ജന്മമാണ് കിട്ടുക അല്ലെ, ബ്രാഹ്മണ ഇത് കിട്ടാനായിട്ട്. പക്ഷെ അതൊന്നും ഇവിടെ ആവശ്യം വന്നില്ല. ഭൂജാതനായ ശേഷം യാതൊരുവിധ ആത്മീയ പരിശീലനത്തിനും വ്യാപൃതനായില്ല. ലൗകികമായോ ആത്മീയമായ രീതിയിലോ ആരും തന്നെ ജന്മനാ പര്യാപ്തരായി തീരുന്നില്ല. എന്നാൽ ശ്രീ ശുകദേവ ഗോസ്വാമി പരിപൂർണ മുക്താത്മാവാകയാൽ ആത്മീയ സാക്ഷാത്കാരത്തിനായുള്ള പരിണാമിക പ്രക്രിയ അദ്ദേഹത്തിന് ആചരിക്കേണ്ടതായി വന്നില്ല. അദ്ദേഹം ജനിച്ചത് തന്നെ മുക്താത്മാവായിട്ടാണ്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് ഉപരിയായ അതീന്ദ്രിയ അവസ്ഥയിൽ നിലകൊള്ളുന്ന പൂർണ്ണ മുക്താത്മാവാണ്. ഏതാണ് ത്രിഗുണങ്ങള്? സത്വഗുണം, രജോഗുണം, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇത് ഈ 3 ഗുണങ്ങൾക്കും ഉപരിയായിട്ട് പൂർണ്ണ സത്വഗുണത്തിലായിരുന്നു ശുകദേവ ഗോസ്വാമി. വേദപ്രാർത്ഥന ഗീതങ്ങളാൽ മുക്താത്മാക്കൾ പൂജിക്കുന്ന പരമദിവ്യോത്തമ പുരുഷൻ. ആരാണ് പരമദിവ്യോത്തമ പുരുഷൻ? ഭഗവാൻ കൃഷ്ണൻ. ഈ അതീന്ദ്രിയ രസത്തിൽ ശ്രീ ശുകദേവ ഗോസ്വാമി ആകർഷിതനായി. ഭഗവാനിൽ ആകർഷിതനായിക്കൊണ്ടാണ് നമ്മള് ശുകദേവ് ഗോസ്വാമി പുറത്തു വന്നത്. നമ്മളും അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരിക്കുമ്പോള് ഭഗവാനെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരിക്കുക. ഞാൻ വന്നു കഴിഞ്ഞാല് ഭഗവാനെ നിന്നെ സേവിച്ചോളാം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ അവിടെ ഇരിക്കുക. പക്ഷെ പുറത്ത് വന്ന് ഭൗതികതയില് ആ സ്നേഹങ്ങള് അമ്മയുടെ ഒക്കെ കെയറും ഇതൊക്കെ കിട്ടുന്നതോടുകൂടി നമ്മൾ ആ കഥയൊക്കെ മറന്നു പോയിട്ടാണ് ഭൗതികതയില് ത്രിഗുണങ്ങൾക്ക് അടിമപ്പെട്ടു പോവുകയാണ് ചെയ്യുക. ഇവിടെ പരിപൂർണ മുക്താത്മാവായാണ് ശുകദേവ ഗോസ്വാമി. പുറത്ത് വന്നിട്ടും ഇതിലൊന്നും പെടാതെ വേദപ്രാർത്ഥന ഗീതങ്ങളാൽ മുക്താത്മാക്കൾ പൂജിക്കുന്ന പരമദിവ്യോത്തമ പുരുഷന്റെ ഈ അതീന്ദ്രിയ രസത്തിൽ ശ്രീ ശുകദേവ ഗോസ്വാമി ആകർഷിതനായി. സംസാരിക ജനങ്ങളെക്കാൾ ഉപരിയായി മുക്താത്മാക്കൾ പരമപുരുഷനായ ഭഗവാന്റെ ലീലകളിൽ അതീവ ആകൃഷ്ടരാകുന്നു. ഭഗവാൻ അനിവാര്യമായും നിർവ്യക്തികനല്ല തന്നെ. കാരണം ഒരു വ്യക്തിയുമായി മാത്രമേ അതീന്ദ്രിയ രസവിനിമയം സാധ്യമാകൂ. അതായത് ഭഗവാന് രൂപമുണ്ട്. ഭഗവാൻ നിർഗുണനല്ല, നിർഗുണനാണ്. പക്ഷെ രൂപമുണ്ട്. നിർവ്യക്തികനല്ല തന്നെ, വ്യക്തികനാണ്. ഒരു വ്യക്തിയുമായി മാത്രമേ നമുക്ക് അതീന്ദ്രിയ രസവിനിമയം സാധ്യമാകൂ. നമ്മള് ഭഗവാൻ ശ്രീകൃഷ്ണനെ പല രൂപത്തില് ഓരോ ഭക്തരും ആരാധിക്കണം അല്ലെ. മാധുര്യ രസത്തില്, ശാന്തരസത്തില്, അങ്ങനെ പല രസങ്ങളില് നമ്മള് ഭഗവാനെ ആരാധിക്കുന്നു. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. ആ പാരഗ്രാഫ് ഒന്ന് വായിക്കും മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏത് പാരഗ്രാഫ് മാതാജി? വിനയാന്വിതനായ ഇപ്പൊ പുതിയ പേജിലുള്ളത്. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകൾ ആഖ്യാനം ചെയ്തിരിക്കുന്നു. ഈ ആഖ്യാനങ്ങളെ ക്രമാനുഗതമായി കാണാൻ പോയി. അപ്പോഴത്തെ പോയി മാതാജി. ഗോസ്വാമി വിശദമായി വർണ്ണിച്ചിരിക്കുന്നു. ആകയാൽ പൂർണ്ണനുമായി ഐക്യം പ്രാപിക്കാൻ കാക്ഷിക്കുന്നവരും മുക്തി അന്വേഷകരും ഉൾപ്പെടെയുള്ള എല്ലാത്തരം വ്യക്തികളെയും ശ്രീമദ് ഭാഗവതം ആകർഷിക്കുന്നു. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം ആകർഷിക്കുന്നു. സംസ്കൃതത്തിൽ തത്തയും ശുഗം എന്നറിയപ്പെടുന്നു. അതാണ് ശുകദേവ ഗോസ്വാമി എന്ന് പറയുന്നത്.
സംസ്കൃതത്തില് തത്തയെ പറയുന്ന പേരാണ് ശുഗം. തത്തയുടെ ചുവന്ന ചുണ്ടാൽ ഛേദിക്കപ്പെട്ട, അതായത് ആ ശ്ലോകത്തിന് അത്രയും വിശദമായിട്ട് പ്രഭുപാദര് വിശദമായിട്ട് എഴുതിയിരിക്കണം നമ്മുടെ ഈ ഭാവാർത്ഥത്തില് അല്ലെ. സംസ്കൃതത്തിൽ തത്തയും ശുഗം എന്നറിയപ്പെടുന്നു. തത്തയുടെ ചുവന്ന ചുണ്ടാൽ ഛേദിക്കപ്പെട്ട, തത്ത കൊത്തിക്കഴിഞ്ഞാല് പഴുത്ത ഫലങ്ങളുടെ സ്വാദ് വർദ്ധിക്കുന്നു. അതുപോലെ ജ്ഞാനസമ്പൂർണവും പരിപക്വവുമായ വേദഫലം ശ്രീല ദേവഗോസ്വാമിയുടെ അധരങ്ങളിൽ നിന്നും പ്രവഹിക്കുന്നു. ശുകദേവ ഗോസ്വാമി പറഞ്ഞതുകൊണ്ട് ഭാഗവതത്തിന് അത്രയും സ്വാദ് അനുഭവപ്പെടുന്നു. ശ്രീല ശുകദേവ ഗോസ്വാമിയെ തത്തയോടാണ് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. പണ്ഡിത ശ്രേഷ്ഠനായ പിതാവിൽ നിന്നും ശ്രവിച്ച ഭാഗവതം അതേപടി ഉരുവിടാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് കാരണം മാത്രമല്ല, മറിച്ച് സകലമാന ജനങ്ങളെയും ആകർഷിക്കുന്ന തരത്തിൽ ശ്രീമദ് ഭാഗവതത്തെ അവതരിപ്പിക്കാനുള്ള കഴിവ് കാരണമാണ്. അത് അത്രയും ഭംഗിയായിട്ട് അവതരിപ്പിക്കാനുള്ള കഴിവ് ആർക്കുണ്ട്? സുഖദേവ ഗോസ്വാമിക്കുണ്ട് അല്ലെ. അതുകൊണ്ടാണ് അത്രയും അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? തത്തയോട് സദൃശപ്പെടുത്തിയിരിക്കുന്നു. വിനയാന്യുതനായ ഏതൊരു ആത്മാർത്ഥ ശ്രോതാവിനും തൽക്ഷണം തന്നെ, ആ ക്ഷണം തന്നെ എന്താവും? ഭൗതിക ലോകത്തിലെ വൈകൃത ആസ്വാദനങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ അതീന്ദ്രിയ രസം ആസ്വദിക്കാൻ കഴിയുമാറ് ശ്രദ്ധാവിഷയങ്ങളെ ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ അധരങ്ങളിൽ കൂടി വർണ്ണിച്ചിരിക്കുന്നു. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അത്യുന്നതമായ കൃഷ്ണലോകത്തിൽ നിന്നോ നിബന്ധിച്ചതല്ല ഈ പരിപക്വ ഫലം. എന്താണ്? മറിച്ച് ആരിലൂടെയാണ്? ശിഷ്യ പരമ്പരയിലൂടെ യാതൊരു മാറ്റവും വിഘ്നവും കൂടാതെ ശ്രദ്ധാപൂർവം കൈമാറ്റം ചെയ്യപ്പെട്ട് വന്നതാണ് ഈ പരിപക്വ ഫലം. അതായത് ഭഗവാനിൽ നിന്ന് നേരിട്ട് ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്ക്, ബ്രഹ്മാവിൽ നിന്ന് പിന്നെ നാരദ മഹർഷിയിൽ നിന്ന് വ്യാസദേവനിലൂടെ, അത് കഴിഞ്ഞ് ശുകദേവ ഗോസ്വാമി, അങ്ങനെ ഗുരു പരമ്പരയിലൂടെ വന്ന് ഇപ്പൊ ശ്രീല പ്രഭുപാദരിലൂടെ അങ്ങനെയാണ് ഗുരുശിഷ്യ പരമ്പരയിലൂടെ യാതൊരു മാറ്റവും വിഘ്നവും ഒരു തടസ്സവും കൂടാതെ ശ്രദ്ധാപൂർവം കൈമാറ്റം ചെയ്യപ്പെട്ട് വന്നതാണ് ഈ പരിപക്വ ഫലം, അതായത് ഭാഗവതം. അതീന്ദ്രിയ ഗുരുശിഷ്യ ശ്രേണിയിൽ ഉൾപ്പെടാത്ത മൂഢവ്യക്തികൾ രാസനൃത്തമെന്നറിയപ്പെടുന്ന അതീന്ദ്രിയ ഉത്തുംഗ രസത്തെ അതീന്ദ്രിയ സാക്ഷാത്കാര ഘട്ടങ്ങളിലൂടെ അത്യധികം ശ്രദ്ധാപൂർവം ഈ ഫലത്തെ അവതരിപ്പിക്കുന്ന ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ കാലടികളെ പിന്തുടരാതെ ഗ്രഹിക്കാൻ പരിശ്രമിക്കുക വഴി മഹാ അപരാധം പ്രവർത്തിക്കുന്നു. വെറുതെ അവരെന്ത് ചെയ്യും? ആദ്യം തുടങ്ങിയത് വായിക്കാതെ. ഇപ്പൊ നമ്മൾക്കെന്ന് വെച്ചാൽ എത്ര ഭാഗ്യമാണല്ലേ, ഒരു ശ്ലോകം 2 ശ്ലോകം ഇങ്ങനെ പറഞ്ഞു പോണ്. പക്ഷെ അത് പർപ്പട്ടടക്കം ഈ ഭാവാർത്ഥ അടക്കമാണ് നമുക്ക് വായിക്കാനുള്ള ഒരു ഇത്. ഞങ്ങൾക്ക് ഇത്ര വലിയ അറിവൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ നമ്മൾ ഒരുമിച്ചിരുന്ന് ഈ ഭാവാർത്ഥം വായിക്കുമ്പോൾ അതാണ് നമ്മൾ പഠിക്കേണ്ടത്. നമ്മളുടേതായ തോന്നിയത് പറയാൻ സാധിക്കില്ല, പറയരുതാരും. ശരിക്കും ഇതിലുള്ള ഭാവാർത്ഥം അടക്കം ഇങ്ങനെ വായിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഏറ്റവും വലിയൊരു പുണ്യമാണ് അല്ലെ. നമ്മ പലരിൽ നിന്നും ഭാഗവതം കേൾക്കുന്നുണ്ട്, പക്ഷെ അവര് പ്രധാനപ്പെട്ട ഇപ്പൊ ഭാഗവത സപ്താഹം 7 ദിവസത്തെ ഞങ്ങൾ ഭാഗവതമൊക്കെ പഠിച്ചാണ് പല സപ്താഹങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ അവരൊന്നും ഇതുപോലെ ഇത്രയും വിശദമായിട്ട് ഈ ഭാവാർത്ഥം അടക്കം ഒരിക്കലും നമ്മൾക്ക് പറഞ്ഞു തരില്ല അല്ലെ. അപ്പൊ നമ്മൾക്ക് ഈ ഭാഗവത ബുക്ക് വാങ്ങിച്ചിട്ട് ഈ ഭാവാർത്ഥത്തിലൂടെ പോകുമ്പോഴാണ് നമുക്ക് ശരിക്കും, എന്നിട്ട് വേണം നമ്മ എവിടെ എത്താനായിട്ട്? 10ാമത്തെ സ്കന്ധത്തിൽ എത്തിയിട്ട് വേണം അറിയാനായിട്ട്? രാസലീല അല്ലെ, ഭഗവാന്റെ രാസലീലയൊക്കെ മനസ്സിലാക്കാൻ. അതേസമയം ചിലരെന്ത് ചെയ്യും? ആദ്യം തന്നെ ആ 10ാമത്തെ സ്കന്ധത്തിലെ രാസലീല വായിച്ചു കഴിഞ്ഞാൽ അവർക്കൊന്നും മനസ്സിലാവില്ല. ഭഗവാൻ ആരാണെന്ന് പോലും അറിയാതെ അത് വായിക്കുന്നവരെ മൂഢ വ്യക്തികൾ എന്നാണ് പറയുന്നത്.
രാസനൃത്തം എന്നറിയപ്പെടുന്ന അതീന്ദ്രിയ, അത് ഭൗതികമല്ല, കാമം അല്ല, എന്താണ്, പ്രേമരസത്തിലുള്ളതാണ് അല്ലെ. നമ്മുടെ ഭൗതികതയിലുള്ളതിനാണ് എന്തെന്ന് പറയാ, അത് പ്രേമല്ല, അതാണ് കാമം. അപ്പൊ അതീന്ദ്രിയ ഉത്തുംഗരസത്തെ അതീന്ദ്രിയ സാക്ഷാത്കാര ഘട്ടങ്ങളിലൂടെ അത്യധികം ശ്രദ്ധാപൂർവം ഈ ഫലത്തെ അവതരിപ്പിക്കുന്ന ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ കാലടികളെ പിന്തുടരാതെ ഗ്രഹിക്കാൻ പരിശ്രമിക്കുക വഴി മഹാ അപരാധം പ്രവർത്തിക്കുന്നു. അത്യധികം ഗൗരവത്തോടെ ശ്രീമദ് ഭാഗവത വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്ന ശ്രീ ശുകദേവ ഗോസ്വാമിയെ പോലുള്ള മഹത് വ്യക്തികളെ പരിഗണിച്ചുകൊണ്ട് ശ്രീമദ് ഭാഗവതത്തിന്റെ മഹനീയ സ്ഥാനം ഗ്രഹിക്കത്തക്കവണ്ണമുള്ള വിവേകം ഒരാൾക്ക് നിശ്ചയമായും ഉണ്ടാവണം. നിജമായും ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ പ്രതിനിധിയായ ഒരാള്, അതിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ഗുരുവിന്റെ അദ്ദേഹത്തിൽ നിന്ന് മാത്രമേ ഭാവിയിലും ശ്രീമദ് ഭാഗവതാഭ്യസനം നടത്താവൂ എന്നാണ് ഭാഗവത മാർഗത്തിലെ ഈ ഗുരുശിഷ്യ പരമ്പര പ്രക്രിയ നിർദ്ദേശിക്കുന്നത്. നമ്മള് പരമ്പരയൊക്കെ ഭഗവത്ഗീത പഠിച്ചപ്പോൾ മനസ്സിലാക്കിയല്ലേ, ഭഗവത്ഗീതയിൽ തന്നെയുണ്ട് പരമ്പര. നിയമവിരുദ്ധമായി ജീവിതവൃത്തിക്കായി ഭാഗവത പാരായണം നടത്തി. ഇപ്പൊ നമ്മൾ പറഞ്ഞ് ഭാഗവത സപ്താഹത്തിനൊക്കെ 10,000, 15,000, 20,000, 1,00,000 വരെ വാങ്ങണവരുണ്ട് അല്ലെ. അങ്ങനെ നടത്തി ധനം സമ്പാദിക്കുന്ന ഒരാൾ നിശ്ചയമായും ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ പ്രതിനിധിയല്ല. അതാണ് പറയണേ. ശരിക്കും ഇസ്കോണില് നമ്മുടെ ഇതില് ഒരിക്കലും സപ്താഹങ്ങളെ അങ്ങനെ ഇത് പ്രൊമോട്ട് ചെയ്യില്ല അല്ലെ. ഈ 7 ദിവസം കൊണ്ട് ഭാഗവതം ഒരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. അത്തരം വ്യക്തികളുടെ മുഖ്യ ഉദ്ദേശ്യം എന്താണ്? ഉപജീവനം മാത്രമാണ്. ആകയാൽ അത്തരം വ്യക്തികളുടെ ഭാഗവത പാരായണ ശ്രവണം നിശ്ചയമായും പരിവർജിക്കണം. അതിൽ നിന്ന് കേട്ടിട്ട് നമുക്ക് ഒന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. അത്തരം വ്യക്തികൾ സാധാരണയായി ഗംഭീരമായ ഭാഗവത വിഷയത്തെ ക്രമേണ മനസ്സിലാക്കുന്നതിന് പകരം തൽക്ഷണം തന്നെ ഭാഗവതത്തിന്റെ അതിനിഗൂഢമായ ഭാഗത്തിൽ നുഴഞ്ഞു കയറുന്നു. അതാണ് പറയണത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും പറയാതെ ഏറ്റവും അതിനിഗൂഢമായ ഭാഗത്തിൽ നുഴഞ്ഞു കയറുന്നു. മൂഢരായ ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്ന രാസനൃത്ത സംബന്ധിയായ ഭഗവാനും 16,008 ഗോപികമാരും തമ്മിലുള്ള ആ രാസനൃത്തമാണ് അവര് ഏറ്റവും ഇതായിട്ട് ഭൗതിക തലത്തിൽ ചിന്തിച്ചുകൊണ്ട് അതിൽ മാത്രം അവർ മുഴുകുന്നു. ചിലർ രാസനൃത്തത്തെ അസന്മാർഗികമായി കരുതുന്നു. ഭഗവാൻ ആരാണെന്ന് മനസ്സിലാവാത്തവർക്ക് അതേ ഒരു അസന്മാർഗികമായിട്ടാണ് കരുതുന്നത്. മറ്റു ചിലരാകട്ടെ സ്വന്തം മൂഢവ്യാഖ്യാനങ്ങളെ രാസനൃത്തത്തെ മൂടി മറയ്ക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നു. അവർക്ക് ആർക്കും തന്നെ ശ്രീല ശുകദേവ ഗോസ്വാമിയുടെ കാലടികളെ പിന്തുടരാനുള്ള യാതൊരു അഭിലാഷവുമില്ല. അപ്പൊ പലരും 8:19 1 മിനിറ്റേ ഉള്ളൂ. ഓക്കെ, ഇതൊന്ന് തീർക്കാന്ന് വിചാരിച്ചിട്ടാണ് മാതാജി. ഈ ഒരു പാരഗ്രാഫ് ഉള്ളൂ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അതീന്ദ്രിയ ക്ലാസ് ഉണ്ട്, വേറെ ക്ലാസ് ഒന്നും ഇല്ല എന്ന് തോന്നണം അല്ലെ. ആകയാൽ അതീന്ദ്രിയ ശാസ്ത്രത്തെ കുറിച്ച് അല്പജ്ഞാനം മാത്രമുള്ള ഒരു ലൗകികനെ സംതൃപ്തിപ്പെടുത്താനായി മനോരഥം പോലെ വിവരിക്കാതെ ശ്രീമദ് ഭാഗവതത്തെ എന്ത് ചെയ്യണം? നമ്മള് ആരംഭം മുതൽ സുവ്യക്തമായി വർണ്ണിക്കുന്ന ശ്രീല ശുകദേവ ഗോസ്വാമിയുടെ ശിഷ്യ പരമ്പര ശ്രേണിയിലൂടെ മാത്രമേ ഈ രസ അധ്യയനത്തിൽ ഏർപ്പെടുന്ന ഗൗരവമുള്ള ഒരു പഠിതാവ് ഭാഗവത സന്ദേശ സ്വീകരണത്തിൽ ഏർപ്പെടാവൂ. ആത്മാർത്ഥതയോടെ ഗൗരവമായി ഭാഗവത പഠനത്തിൽ ഏർപ്പെടുന്ന ഒരാൾക്ക് തൽക്ഷണം തന്നെ വേദവിജ്ഞാനത്തിന്റെ പരിപക്വ ഫലത്തിന്റെ സ്വാദ് ശുകദേവ ഗോസ്വാമിയുടെയോ അഥവാ ഉത്തമ വിശ്വാസയോഗ്യനായ അദ്ദേഹത്തിന്റെ പ്രതിനിധിയുടെയോ അധരങ്ങളിൽ കൂടി അനായാസേന നുകരുവാൻ സാധ്യമാകുന്ന തരത്തിൽ അത്യന്തം ശ്രദ്ധാപൂർവമാണ് ശ്രീമദ് ഭാഗവതം അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഇത്രയും വിശദമായിട്ടാണ് നമ്മൾക്ക് 3-ാമത്തെ ഈ ശ്ലോകത്തിന്റെ ഭാവാർത്ഥം പ്രഭുപാദര് നമ്മൾക്ക് തന്നിരിക്കുന്നത്. ജയ് ശ്രീല പ്രഭുപാദ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ 3-ാമത്തെ ശ്ലോകം നന്നായിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമ്മളത് ഈ 3 ശ്ലോകങ്ങള് ഡെയിലി ഒന്ന് വായിച്ചു. 3-ാമത്തെ ശ്ലോകത്തിന്റെ ലാസ്റ്റ് വരി ഒന്നുകൂടെ ഒന്ന് പറഞ്ഞുതരാമോ?
ലാസ്റ്റ് മുഹുരഹോ രസിക ഭുവി മൂന്നാമത്തെ മുഹുരഹോ രസിക ഭുവി പാവുക. മാതാജി നിഗമ കിട്ടിയില്ലായിരുന്നു മൂന്നാമത്തേത്. ഹരേ കൃഷ്ണ. താമസം എഴുതിക്കോളൂ മാതാജി, എഴുതിക്കോളൂ. നിഗമ കൽപ്പതരോർഗളിതം ഫലം ശുഗമുഖാദമൃത ദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. അത് നമ്മൾക്ക് ഈ ഗ്രൂപ്പിൽ ഒന്ന് ആ 3 ശ്ലോകങ്ങൾ ഒന്ന് ഇടണം മാതാജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി, ആ 3 ശ്ലോകങ്ങളൊന്ന് ഫോട്ടോ എടുത്തിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ഒന്ന് ഇട്ടോളൂ കേട്ടോ. മാതാജി അതിനകത്ത് PDF കിടപ്പുണ്ട് മാതാജി. PDF കിടപ്പുണ്ട് ഇത് മതി. മാതാജി. മറ്റേത് PDF കിടപ്പുണ്ട്. ശ്ലോകങ്ങൾ മതി. ശ്ലോകങ്ങൾ മാത്രം. ശ്ലോകം മാത്രം മാത്രം മതി. 2 എണ്ണം എഴുതിയായിരുന്നു. മൂന്നാമത്തേതാ കിട്ടാൻ. എന്റെ കയ്യിലും ഇല്ലല്ലോ. മൂന്നെണ്ണം ഇടണം മാതാജി. ഞാൻ ഇട്ടോണ്ട് ഞാൻ ഫോട്ടോ ഇട്ടുതരാം. ഞാൻ ഇട്ടുതരാം. മൂന്നെണ്ണം. ഹരേ